ആ ആടെ സമയം കാട്ടിക്കൂ ഏതാ മറ്റേ കുണാപ്പിലല്ലേ അയ്യോ 24, 23. എന്ത് തരാണ്ട് ലൈറ്റാക്കി
നീ അയൽവാസിൽ കളിക്കുന്നു മതി എന്ന് പറഞ്ഞപ്പോൾ നല്ല തോന്നലായിരുന്നു വെടിക്കെട്ട് അത് ചെള്ളാണ് ശരിക്കും ഫയർ മാറൂഫേ ഈ മറ്റേ ആംഗ്ലർ സ്റ്റാൻഡല്ല എൻ്റെ തലയാണ് അല്ല സ്റ്റാൻഡിനോട് പറയണ്ട ഇവിടെ നീ സ്റ്റാൻഡാക്കി എന്നെ വിളിച്ചില്ല അത് നീ മുമ്പിലല്ലോ പോകാനാണ് നീ പുതിയ കൊല്ലം വിളിച്ചിട്ട് നീ പോയിട്ടല്ലേ കൊല്ലത്തിൻ്റെ പോയിക്കോട്ടെ അത് ചങ്ങായി പറഞ്ഞാക്കാന്ന് പരിസരത്ത് ആരെയും നിർത്തിക്കൂല എന്നെല്ലാം കിട്ടുന്ന എന്താ ഡിസ്പ്ലേ പൊട്ടിയാ